ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് നല്ല ടേസ്റ്റിൽ സേമിയ പായസം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അത് കുറച്ച് ബൾക്കായിട്ട് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർക്കൊന്നും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതിനു മുന്നേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട് ഞാൻ. മുന്തിരിയാണ്. ഇനി നമുക്ക് വേണ്ടത് ഏലക്കായ പൊടിയും കൂടെ വേണം, ഒരു പിഞ്ച് ഉപ്പും കൂടെ വേണം. ഇത്രയൊന്നും ഉപ്പ് വേണ്ട കേട്ടോ, കുറച്ച് നെയ്യും കൂടെ വേണം. കശുവണ്ടി ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം. എനിക്കിവിടെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എടുക്കാതിരുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് സേമിയ. അത് നല്ലപോലെ ഒന്ന് വാട്ടി കൊടുക്കണം. ഒരിത്തിരി നെയ്യ് നമുക്ക് എടുത്തിട്ട് പാനിലിട്ടിട്ട് നല്ല ചൂടിലുള്ള വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വാട്ടിക്കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ വാട്ടിക്കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം വാട്ടാം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. കൈ വെച്ച് നിർത്താതെ തന്നെ വാട്ടിക്കൊടുക്കാം നമുക്ക്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവേ. വാടുന്ന ആ ഒരു ടൈം നമുക്ക് പാൽപ്പൊടി മിക്സ് ചെയ്യണം. ഒരു കപ്പിൽ കൂടുതൽ തന്നെ വെള്ളം എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. 2 കപ്പോളം വെള്ളം അതിൽ നമുക്ക് പാൽപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റേ വാട്ടിക്കോളൂ. ഈ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ വാട്ടണം. കുറച്ചും കൂടെ ഒന്ന് വാട്ടിക്കോളൂ. വാട്ടിയാൽ നല്ലതാണ്. പായസത്തിന് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളറായി വന്നാൽ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും പ്ലസ് ഒരു കപ്പ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാൽപ്പൊടി മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ പാൽ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് പാലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പാൽപ്പൊടി ഈ ഒരു മിക്സ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലൊരു കട്ടി ഉണ്ടാവും പായസത്തിന്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരിക്കൽ ചെയ്ത് നോക്കുക നിങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ ഇത് ആ വെള്ളത്തിലും പാൽപ്പൊടിയിലും വെച്ചിട്ട് നല്ലപോലെ വെന്ത് വരണം. അപ്പോൾ ഇതൊന്ന് നല്ലോണം വറ്റി വരും. ഇതേപോലെ തിളച്ചിട്ട് വറ്റി വന്നാൽ പിന്നെയും നമുക്ക് കുറച്ചും കൂടെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള നമ്മൾ ഒരു കപ്പ് പാലില്ലേനോ, പാൽപ്പൊടി മിക്സ് 2 കപ്പല്ല നമ്മൾ മിക്സ് ചെയ്തത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. സേമിയ വെന്ത് കഴിഞ്ഞാൽ മാത്രമേ ഷുഗർ ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സേമിയ വേവാൻ ചാൻസ് ഇല്ല, കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ ബാക്കിയുള്ള നെയ്യും ഏലക്കായപ്പൊടിയും ഒരിത്തിരി ഉപ്പും കൂടെ തൂവിക്കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ നല്ലോണം ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന് ആ ഒരു ടൈമിൽ തന്നെ അധികം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. തിളച്ച് ആ ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിന് കഴിഞ്ഞാൽ നമ്മൾ കശുവണ്ടി ഉണ്ടെങ്കിൽ അതും റൈസിൻസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പായസം അടിപൊളിയായിട്ടുള്ള പായസം നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. ബൈ.